കോവിഡിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് കൂടുതൽ നിയന്ത്രണം ഏർപ്പെടുത്തിയതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. 144 പ്രഖ്യാപിച്ചത് അധികാര ദുർവിനിയോഗമാണെന്നും പ്രഖ്യാപനം നിയമവിരുദ്ധമാണെന്നും അദ്ദേഹം ആരോപിച്ചു. കോവിഡ് ഭീഷണിയുള്ള സ്ഥലത്ത് അടച്ചിടാം, എന്നാൽ സംസ്ഥാനം മുഴുവൻ അടച്ചിടാനുള്ള നീക്കം മറ്റ് പല ഉദ്ദേശത്തോടെയും ഉള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു. ജനവികാരം എതിരാകുമെന്ന് സർക്കാർ ഭയക്കുന്നു. ലാവ്ലിൻ ലൈഫ് മിഷൻ കേസുകളിലെ അന്വേഷണം സംസ്ഥാന സർക്കാർ ഭയക്കുകയാണ്. ചെന്നിത്തലയുടേത് സാമന്ത പ്രതിപക്ഷമാണ്. ചെന്നിത്തലയെ പോലെ 144 അംഗീകരിക്കാൻ കഴിയില്ല. ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട ചെന്നിത്തലയ്ക്ക് ഐഫോൺ സമ്മാനമായി കിട്ടിയെന്ന ആരോപണത്തിൽ എന്തൊക്കെയാണ് കിട്ടിയതെന്ന് ചെന്നിത്തല തന്നെ പറയട്ടെയെന്നും ബിജെപി സംസ്ഥാന അധ്യക്ഷൻ പ്രതികരിച്ചു. സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതി സ്വപ്ന സുരേഷ് ആവശ്യപ്പെട്ട പ്രകാരം 5 ഐഫോണുകൾ വാങ്ങി നൽകിയെന്ന യൂണിടാക്കിന്റെ വെളിപ്പെടുത്തലിലാണ് വിവാദമാകുന്നത്. യുഎഇയുടെ ദേശീയ ദിനാഘോഷത്തിന് എത്തുന്നവർക്ക് സമ്മാനമായി നൽകാൻ എന്ന പേരിലാണ് ഇത് ആവശ്യപ്പെട്ടത്. 2019 December 2 യുഎഇ കോൺസുലേറ്റ് സംഘടിപ്പിച്ച യുഎഇയുടെ ദേശീയ ദിനാഘോഷത്തിന് എത്തുന്നവർക്ക് സമ്മാനമായി നൽകാനാണെന്ന് പറഞ്ഞാണ് മൊബൈൽ വാങ്ങി നൽകിയതെന്നാണ് ആവശ്യപ്പെട്ടത്. ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയടക്കമുള്ളവർക്ക് ഇത് സമ്മാനമായി നൽകിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ യൂണിടാക് നൽകിയ ഹർജിയിൽ ബില്ലുൾപ്പെടെ ഹാജരാക്കിയ കമ്പനി വ്യക്തമാക്കുന്നു. എന്നാൽ എനിക്ക് ആരും ഐഫോൺ തന്നിട്ടുമില്ല, ഞാൻ ആരിൽ നിന്നും ഐഫോൺ സ്വീകരിച്ചിട്ടുമില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ പക്ഷം. ഞാൻ ഇന്ന് വരെ ഈ നാട്ടിൽ ആരുടെ കയ്യിൽ നിന്നും ഐഫോൺ വാങ്ങിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ ദുബായിൽ പോയ സമയത്ത് വില കൊടുത്ത് വാങ്ങി എനിക്കും എൻ്റെ ഭാര്യയ്ക്കും വാങ്ങിച്ചിട്ടുണ്ട്. അല്ലാതെ എൻ്റെ കയ്യിൽ വേറെ ഐഫോൺ ഇല്ലെന്നും ചെന്നിത്തല പറഞ്ഞു. ഇതൊക്കെ വെറും ചീപ്പായ കാര്യമാണ്. അഭിഭാഷകനായ ആസിഫ് അലിയുമായി ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ട്. ഈ പറയുന്ന സന്തോഷ് ഈപ്പനെ ഞാൻ കണ്ടിട്ടുമില്ല, എനിക്കൊട്ട് ഫോൺ തന്നിട്ടുമില്ല, ഞാൻ ആകെ ചെയ്തത് ആ പരിപാടിയിൽ പോയതാണ് എന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. യുഎഇ ദിനത്തിൽ മുഖ്യമന്ത്രിയാണ് പങ്കെടുക്കാറ്. 2 ഞാൻ പോയിട്ടില്ല, അവർ നിർബന്ധിച്ച് 2 വന്നിട്ടില്ല, ഇത്തവണ വരണമെന്ന് പറഞ്ഞു, അങ്ങനെയാണ് പോയതെന്നും അദ്ദേഹം പറഞ്ഞു. രാജഗോപാൽ വിജയകുമാർ അടക്കം അവിടെ ഉണ്ടായിരുന്നു. വന്നവർക്കെല്ലാം അവർ കൂപ്പൺ കൊടുത്തിരുന്നു. അതിൽ നറുക്കെടുപ്പിൽ ആർക്കൊക്കെയാണ് സമ്മാനം കിട്ടിയതെന്ന് പോലും അറിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഏതായാലും ഫോൺ എന്നല്ലേ പറഞ്ഞുള്ളൂ, സ്വർണമെന്ന് പറഞ്ഞില്ലല്ലോ എന്നും അദ്ദേഹം പറഞ്ഞു. നറുക്കെടുപ്പിൽ ചിലർക്ക് സമ്മാനം കൊടുക്കണമെന്ന് പറഞ്ഞു. വിശന്ന കുട്ടി മണ്ണ് തിന്ന സംഭവം അറിഞ്ഞ് അവിടെ പോകണമെന്ന VS ശിവകുമാറാണ് അറിയിച്ചത്. അതനുസരിച്ച് അങ്ങോട്ട് പോകാൻ ഒരുങ്ങുമ്പോഴാണ് നറുക്കെടുത്തവർക്ക് സമ്മാനം നൽകണമെന്ന് പറഞ്ഞത്. ഞാനും വിജയകുമാറും ഓ രാജഗോപാലും അടക്കമുള്ള അതിഥികളും അവിടെ ഉണ്ടായിരുന്നു. ആകെ എനിക്ക് ഒരു ഷോൾ തന്നു, അത് ഞാൻ അവിടെയുള്ള ഒരാൾക്ക് കൊടുക്കുകയും ചെയ്തുവെന്നും അദ്ദേഹം പറഞ്ഞു. അതല്ലാതെ എനിക്ക് ആരും ഫോൺ തന്നിട്ടില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ വിശദീകരണം. ഇനി എനിക്ക് വേണ്ടി ആരെങ്കിലും ഫോൺ വാങ്ങി അടിച്ചുകൊണ്ട് പോയോ എന്നും തനിക്കറിയില്ല എന്നും അദ്ദേഹം ആരോപിച്ചു. ഞാൻ ഏതായാലും ഇതിനെ നിയമപരമായി നേരിടാൻ പോവുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു പരിപാടിക്ക് വിളിക്കുക, സമ്മാനം തന്നുവെന്ന് പറയുക, ഇതൊക്കെ വളരെ മോശമായ കാര്യമാണെന്നും രമേശ് ചെന്നിത്തല വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക്, കർമാനൂസ്.